രാജ്യത്തിന്റെ 72-ാമത് റിപ്പബ്ലിക് ദിനാഘോഷ ഭാഗമായി കാസർഗോഡ് മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടന്ന പരേഡിൽ മന്ത്രി ഇ ചന്ദ്രശേഖരൻ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു. കോവിഡിന് മുന്നിൽ പതറാതെ നിൽക്കാൻ നമുക്ക് സാധിച്ചത് ഭക്ഷ്യഭദ്രത ഉറപ്പാക്കാൻ കഴിഞ്ഞതുകൊണ്ടാണെന്ന് മന്ത്രി പറഞ്ഞു. കോവിഡ് കാലത്തെ വലിയ പ്രതിസന്ധികൾക്കിടയിൽ പതറാതെ നിൽക്കാൻ നമുക്ക് സാധിച്ചത് ശാസ്ത്രോന്മുഖതയും ഐക്യവും ഊട്ടിയുറപ്പിക്കാനും ഭക്ഷ്യഭദ്രത ഉറപ്പാക്കാനും കഴിഞ്ഞതിനാലാണെന്ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി ഇ ചന്ദ്രശേഖരൻ പറഞ്ഞു. വിദ്യാനഗർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ 72-ാമത് റിപ്പബ്ലിക് ദിനാഘോഷ ഭാഗമായി നടന്ന പരേഡിൽ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഓക്സ്ഫോർഡ് സർവകലാശാലയും ആസ്ട്രാസെനക്ക കമ്പനിയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത വാക്സിൻ പൂനെയിലെ സിറം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വലിയ തോതിൽ ഉൽപ്പാദിപ്പിച്ചു വരികയാണ്. ഇന്ത്യക്ക് പുറമെ നിരവധി രാജ്യങ്ങളിലെ ജനങ്ങൾക്ക് ഇവിടെ നിന്നും വാക്സിൻ നിർമ്മിച്ചു നൽകാൻ നമുക്ക് കഴിയുന്നത് രാജ്യത്തിന് യശസ് വാനോളം ഉയർത്തിയിട്ടുണ്ട്. പ്രതിസന്ധികൾക്കിടയിലും അഭിമാനം പകരുന്ന മുഹൂർത്തങ്ങളാണ്. നമ്മുടെ പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു സ്ഥാപിച്ച IITകൾ മുതൽ കേരള മുഖ്യമന്ത്രിയായിരുന്ന സി അച്യുത മേനോൻ സ്ഥാപിച്ച തിരുവനന്തപുരത്തെ സി ചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് വരെ നേരിടുന്ന രാജ്യത്തെ ശാസ്ത്ര പഠന സ്ഥാപനങ്ങളാണ് പ്രതിസന്ധികളെ യുക്തിസഹമായി നേരിടാനുള്ള കരുത്ത് ഇന്ത്യയിലെ വിവിധ തലമുറകൾക്ക് പകർന്നു നൽകി. നെഹ്റു മുൻഗണന നൽകി നടപ്പാക്കിയ ശാസ്ത്രോന്മുഖ വികസന നയമാണ് ഈ പ്രതിസന്ധി കാലത്ത് നമ്മെ ആശ്വസിപ്പിച്ചത്. കേരളത്തിലെ പുരോഗമന ചിന്താഗതി പുലർത്തിയ സർക്കാരുകൾ സംഭാവന ചെയ്ത പൊതുജനാരോഗ്യ സമ്പ്രദായവും സ്ഥാപനങ്ങളുമാണ് ഈ കോവിഡ് കാലത്ത് ലോകത്തിന് മാതൃകയായ രോഗപരിചരണ നടപടികൾ സംസ്ഥാനത്ത് സാധ്യമാക്കിയത്. ശാസ്ത്രോന്മുഖത ഒരു നാടിന്റെ വികസനത്തിന് എത്രത്തോളം അനിവാര്യമാണെന്ന് ലോകമൊന്ന് തിരിച്ചറിയുന്നു. ഒപ്പം ഭിന്നതകൾ തുറന്ന് പോരാടുന്ന ജനങ്ങളുടെ ഐക്യമില്ലാതെ പ്രതിസന്ധികൾ മറികടക്കാൻ സാധ്യമല്ല എന്ന് നമുക്ക് ബോധ്യപ്പെട്ടു. സ്വാതന്ത്ര്യ സമര കാലത്ത് രൂപപ്പെട്ട ഈ ജനകീയ ഐക്യം ഒരു തത്വസംഹിതയായി ദൃശ്യമാകുന്നത് നമ്മുടെ മഹത്തായ ഭരണഘടനയിലാണ്. ദേശീയ പ്രസ്ഥാനത്തിന്റെ അന്തസത്ത മുഴുവൻ ഉൾക്കൊള്ളുന്ന ഭരണഘടന അംഗീകരിച്ച് റിപ്പബ്ലിക്കായി ഇന്ത്യ മാറിയതിന്റെ വാർഷിക ദിനം ഭരണഘടനാ മൂല്യങ്ങളുടെ ആഘോഷവും കൂടിയാണ്. മഹാമാരിയെ തുടർന്നുണ്ടായ സാമ്പത്തിക പ്രതിസന്ധിയും ദീർഘകാലമായി നിലനിൽക്കുന്ന കർഷക പ്രതിസന്ധിയും രാജ്യത്തെ ദുർബലമാക്കുന്ന സംഗതികളാണ്. കോവിഡ് കാലത്തെ വലിയ പ്രതിസന്ധികൾക്കിടയിൽ പതറാതെ നിൽക്കാൻ നമുക്ക് സാധിച്ചത് ഭക്ഷ്യലഭ്യത ഉറപ്പാക്കാൻ കഴിഞ്ഞതുകൊണ്ട് മാത്രമാണ്. കേരളം ഇക്കാലത്ത് മാതൃകാപരമായ പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. എന്നാൽ വലിയ രോഗബാധക്കിടയിലും വെയിലിലും വെയിലിലും മഴയിലും മണ്ണിലും പാടത്തിറങ്ങി രാജ്യത്തിനു വേണ്ടി അന്നം വിളയിച്ച കർഷകരുടെ ത്യാഗവും സേവനവും ആരും മറക്കരുത്. രാജ്യത്തെ ഒതുക്കുന്ന കർഷകരോടുള്ള ആദരവ് പ്രകടിപ്പിക്കാനുള്ള അവസരം കൂടിയാണ് ഈ റിപ്പബ്ലിക് ദിനം. അനവധി പ്രവിശ്യകളും ജനതകളും ചേർന്നതാണ് രാജ്യം. ഓരോ പ്രവിശ്യയും ഓരോ ജനവിഭാഗവും ഈ നാടിന്റെ അവിഭാജ്യ ഘടകമാണ്. മഹത്തായ ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ പുരോഗതിക്കായി വ്യത്യാസങ്ങൾ മറന്ന് ഇന്ത്യക്കാർക്ക് ഒരുമിച്ച് മുന്നേറാൻ ഈ റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾ നമുക്ക് പ്രചോദനമാകും എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് കേരളം ഈ വിഷയത്തിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചത്. എന്നാൽ കൊടിയ രോഗബാധക്കിടയിലും വെയിലിലും മഴയിലും മഞ്ഞിലും പാടത്തിറങ്ങി അന്നം വിളയിച്ച കർഷകന്റെ ത്യാഗവും സേവനവും ആരും മറക്കരുതെന്നും രാജ്യത്തെ ഊട്ടുന്ന കർഷകരോടുള്ള ആദരവ് കാട്ടാനുള്ള അവസരം കൂടിയാണ് റിപ്പബ്ലിക് ദിനമെന്നും മന്ത്രി ഓർമ്മിപ്പിച്ചു. ജില്ലാ കലക്ടർ ഡോക്ടർ ഡി സജിത് ബാബു, ജില്ലാ പോലീസ് മേധാവി ഡി ശില്പ എന്നിവരും പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ MP, MLA മാരായ എൻ നെല്ലിക്കുന്ന്, കെ കുഞ്ഞിരാമൻ, M രാജഗോപാലൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് BP ബാലകൃഷ്ണൻ, നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ, കാസർഗോഡ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് CA സൈമ, ചെങ്കള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖാദർ ബദരിയ, ADM എൻ ദേവിദാസ്, സബ് കലക്ടർ DR മേഘശ്രീ, DYSPമാർ, മറ്റ് പോലീസ്, റവന്യൂ ഉദ്യോഗസ്ഥർ, വിവിധ വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ലോക്കൽ പോലീസ്, സായുധ പോലീസ്, വനിതാ പോലീസ്, എക്സൈസ് പ്ലാറ്റൂണുകളും KAP 4 ബറ്റാലിയൻ ബാൻഡ് സംഘവും പരേഡിൽ അണിനിരന്നു. ന്യൂസ് ബ്യൂറോ കാസർഗോഡ്.